പ്രണയത്തിൻ ചതിയിൽ ഇറുകുന്ന ശവപ്പെട്ടി വിരഹത്തിനൊടുവിൽ മുറുകുന്ന മരപ്പെട്ടി എരിയുന്ന വഴിയിലെ ചതിപ്പുക അണകെട്ടി വഴിയിലെ വിജനത ചോരക്കറ തള്ളം കെട്ടി. ഈ സ്നേഹത്തിന്റെ പേരിൽ 1000 രക്തസാക്ഷികളായി ഭൂമിയിൽ പിറന്നു വീണ്ടുള്ളത്. അതിനൊക്കെ ഉത്തരവാദികളാരാ? തുടക്കത്തെ കഥയിൽ തേനുകൊണ്ടൊരണകെട്ടി മരണം വരക്കും കൂടെയുറപ്പുണ്ടെന്നവർ ചൊല്ലി കരയിച്ചു കലഹിച്ചു ശകുന പിഴയും പെറി ഒടുവിൽ ശവമായി ചുമരിൽ പടമായി. സ്നേഹം കൊണ്ടവരെ ഒരു വലിയ കൊട്ടാരം കെട്ടിയിട്ട് ഒടുവിൽ ആ കൊട്ടാരത്തിന് മേലൊരു ബോംബിട്ടിട്ട് അവർ പോകും. അവരുടെ ഒടുക്കത്തെ പോക്ക്. റോസാപ്പൂവിൻ മുള്ളു കൊണ്ടിയൻ കൈമറുത്തു. അറുത്തു വർണ്ണ രക്തം കൊണ്ടൊരു കാട് നനഞ്ഞു. ആ നനഞ്ഞ കാട്ടിൽ രക്തം കൊണ്ടൊരു വിത്ത് മുളച്ചു. മുളച്ച വിത്തിൽ ശാപക്കറയുടെ വേര് തുറത്തു. വേര് പടർന്നൊരു കാട്ടുളി പോലെ നെഞ്ചുമറുത്തു. കാടിന് മീതെ രക്തക്കറയുടെ ഓളം മുതിച്ചു. വാക്കിന് നേരായി നിന്നവരൊക്കെ ഓടി ഒളിച്ചു. നെഞ്ചു പകുത്തൊരു കൈകൾ കൂട്ടം പാറിയകുന്നു. എന്നോവിന് വാലായി ദുഃഖം പേറി ഞാൻ ഓടി നടന്നു. ദുഃഖം പേറിയ നെഞ്ചിൽ ഒരുത്തി എരിഞ്ഞമർന്നു. ആ ചാരക്കറയിൽ സ്നേഹച്ചതിയുടെ നോവുമറിഞ്ഞു. എൻ തലയിലെ മുടിയിലെ എണ്ണം മുഴുവൻ ക്രോധമെടുത്തു. എന്നോവിൻ പങ്കു പറഞ്ഞിട്ട് അവിടെ വാർത്ത പറന്നു. വാർത്ത ഉണർന്ന തെമ്മാടിക്കഥ പാടി നടന്നു. കോൺക്രീറ്റ് ഭിത്തിയിലാകെ ചിത്രമുണർന്നു. എൻ രക്തച്ചൂരിൽ ചെന്നായി കൂട്ടം മാർദ്രസിച്ചു. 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 എന്നെ വെറുത്തൊരു മണിതന്റെ വഴിയിൽ നോവ് പെറിയിരിക്കയായി ഞാൻ ഇരിക്കയായി. എന്റെ നരകത്തിൻ പടവിൽ ഒരു കഥ രചിച്ചു ഞാൻ ഇരിക്കയായി.